हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा माता जी। ഹരേ കൃഷ്ണ. കഴിഞ്ഞ എല്ലാവരും ചൊല്ലി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സ്വാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. അപ്പോ നമ്മള് ആദ്യത്തെ 6 അധ്യായം നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ. ആദ്യത്തെ 6 അധ്യായത്തിന് നമ്മൾ എന്തെന്ന് പറയും? ഭഗവത്ഗീതനെ 3 ആക്കി തിരിച്ചിട്ടുണ്ടായിരുന്നു. അതില് ഫസ്റ്റ് പാർട്ടാണ് ആദ്യത്തെ 6 അധ്യായം വരുന്നത്. അത് ഏതാണ് അതിന് പറയുന്നത്? എന്താണ്? കർമ്മയോഗം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതെ, കർമ്മയോഗം അല്ലെ. നമ്മൾ കർമ്മയോഗത്തിലാണ് ആദ്യത്തെ 6 അധ്യായം വരുന്നത്. അപ്പൊ അതിന്റെ ഒരു നമുക്ക് എന്താ മനസ്സിലായത് ഈ 6 അധ്യായത്തിൽ നിന്ന്? നമ്മള് കർമ്മം ചെയ്ത് പരിശുദ്ധി നേടി ഭഗവാനെ അറിഞ്ഞ് ഒരു ഗുരുവിനെ സ്വീകരിച്ച് ഭഗവാനെ അറിഞ്ഞ് നമ്മൾ എന്തിലേക്ക് പ്രാപിക്കണം? ഭഗവാനിലേക്ക് അടുക്കാനായിട്ട്, ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കണം എന്നുള്ളതാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നത് അല്ലെ. കർമ്മങ്ങൾ ചെയ്ത് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം? പരിശുദ്ധരാകണം. പരിശുദ്ധിയാകുമ്പോൾ നമുക്ക് എന്താണ്? നമുക്കത് അതിന് വേണ്ട ജ്ഞാനം നേടാനുള്ള പ്രാപ്തി നമുക്കാകും. അത് മനസ്സിലാക്കി ഭഗവാൻ നമുക്ക് എന്ത് ചെയ്യുന്ന പറഞ്ഞ നമുക്കൊരു ഗുരുവിനെ നമുക്കായിട്ട് നമ്മളുടെ മുന്നിൽ കൊണ്ടുവരുന്ന പറയണം. അപ്പൊ നമ്മളൊരു ഗുരുവിനെ സ്വീകരിച്ച് ആ ഗുരുവിലൂടെ ജ്ഞാനത്തെ മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ നേടാനായിട്ട്, ഭഗവാനിലേക്ക് എത്താനായിട്ട് നമ്മള് അതിനുള്ള പ്രാപ്തി നമുക്ക് കിട്ടും. അതാണ് നമ്മൾ ആദ്യത്തെ 6 അധ്യായത്തിൽ നമ്മൾ പഠിച്ചത്. ഇനി അടുത്ത വന്നിട്ട് അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. അപ്പൊ നമ്മൾക്ക് പറയാം, ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അറിവാണ്. ആരെ കുറിച്ചിട്ടുള്ള അറിവാണത്? ഭഗവാനെ കുറിച്ചും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള അറിവാണ് നമുക്ക് ഈ ജ്ഞാന വിജ്ഞാന യോഗം എന്ന് പറയുന്നത്. ജ്ഞാനം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിലെന്തൊക്കെ പെടും? നമുക്ക് ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ചിട്ടുള്ള അറിവുണ്ടാവും, പിന്നെ ജീവാത്മാവിനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം ഉണ്ടാവും, പരമാത്മാവിനെ കുറിച്ചിട്ടുള്ള ജ്ഞാനം ഉണ്ടാവും. ഇത് എല്ലാതുമാണ് നമ്മൾ ഇതിൽ പറയുന്നത്, ഈ അധ്യായത്തില് പറയുന്നത്. അത് നമുക്ക്
മനസ്സിലാക്കി അത് നമ്മൾ എങ്ങനെയാ പ്രവൃത്തിയിൽ വരുത്തുന്നത്, അതാണ് നമ്മൾ ഈ വിജ്ഞാനം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഈ ജ്ഞാന യോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ 3 കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ അറിയുന്നത്. ആരൊക്കെയാണ്? ഒന്ന് ഭൗതിക പ്രകൃതിയെ കുറിച്ച്, പിന്നെ ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്. ഇതെല്ലാം മനസ്സിലാക്കി നമ്മള് വിജ്ഞാനം ചെയ്യുക. അതായത് നമ്മൾ എന്ത് ചെയ്യണം, അത് നമ്മൾ പ്രാവർത്തികമാക്കാണ്, പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാണ് ചെയ്യേണ്ടത്. ഈ വിജ്ഞാന യോഗത്തിലൂടെ. അപ്പൊ നമുക്ക് ഈ അധ്യായത്തിന് നോക്കാം. ഫസ്റ്റത്തെ ശ്ലോകം ഭഗവാൻ പറയുന്നതാണ്. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മതാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം. കേൾക്കൂ തച്ഛൃണു എന്നാ പറയണത്. അവിടെ പറഞ്ഞ തച്ഛൃണു, ശ്രവിച്ചാലും. അപ്പൊ ഇത് ഭഗവാൻ പറഞ്ഞു തരുന്നത് ശ്രവിക്കാനാണ് പറയണത്. യഥാ ജ്ഞാസ്യാസി തച്ഛൃണു, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി സംശയങ്ങളെല്ലാം നീങ്ങി യോഗം പരിശീലിച്ചുകൊണ്ട്, നമ്മൾ ഇന്നലെ അഷ്ടാംഗ യോഗയെ കുറിച്ച് പറഞ്ഞു. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കൂടെ നമ്മൾ എന്ത് കൂടി ചെയ്യാന്ന് പറഞ്ഞു, നമുക്ക് യോഗയിലൂടെ കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പൂർണ്ണമായിട്ട് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ചെയ്തുകൊണ്ട് നമ്മള് എങ്ങനെയാണ് എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അത് കേൾക്കാനാണ് നമ്മളോട് പറയുന്നത്, അല്ലെ? അപ്പൊ ശ്രദ്ധയോടുകൂടി 6ാമത്തെ അധ്യായത്തിൽ നമ്മളോട് പറയണ്ടായിരുന്നു. ലാസ്റ്റ് ശ്ലോകത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? യോഗിനാമപി സർവേഷാം മത്കഥേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയോ മാം സമയയുക്ത തമോമതഃ. അതായത് എപ്പോഴും പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവനാണ് ഏറ്റവും അത്യുത്തമ യോഗിയും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഏത് അധ്യായത്തില്? ലാസ്റ്റത്തെ 6ാമത്തെ അധ്യായത്തിലെ ലാസ്റ്റ് ശ്ലോകത്തില് നമ്മൾ പഠിച്ചു. അപ്പൊ അങ്ങനെ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുന്ന നമ്മൾ കണ്ടു. ഇനിയിപ്പോ ഭഗവാൻ പറയുന്നത് എന്താണ്? ഭഗവാൻ പറയുന്നത് കേൾക്കാൻ പറയണം. എന്താ പറയണത്? ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനിലുള്ള ആ വിശ്വാസത്തോടെ, അതായത് ഭഗവാനിൽ മനസ്സ് കേന്ദ്രീകരിച്ച് എങ്ങനെയാണ് നമ്മൾ ഈ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് എന്തിലേക്ക് എത്തുന്നത്? ഭഗവാനിലേക്ക് എത്തേണ്ടതെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. അതുകൊണ്ട് തച്ഛൃണു എന്ന് പറയാണ്. അതില് നമ്മള് പറയുന്ന തച്ഛൃണു എന്ന് പറഞ്ഞാൽ ശ്രവിക്കാനാണ് പറയുന്നത്. അതായത് നമ്മൾ പറഞ്ഞു നവവിധ ഭക്തിയെ കുറിച്ച് പറഞ്ഞിരുന്നു. നവവിധ ഭക്തിയിൽ ഫസ്റ്റ് വരുന്നത് ഏതാണ്? ശ്രവണമാണ്. അപ്പൊ ഇതില് ഭഗവാൻ ശ്രവണത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ശ്രവണം വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയാണ് ഇതില്. നമ്മളിപ്പോ ഈ പറഞ്ഞ ക്ലാസ്സുകൾ, ഭഗവത്ഗീത കേൾക്കുന്നതും ഭാഗവതം കേൾക്കുന്നതും പിന്നെ നാമം ജപിക്കുക, അതൊക്കെ നമ്മൾ കേട്ട് ജപിക്കുമ്പോ എന്താണ് വരുന്നത്? നമുക്ക് അവിടെ ശ്രവണം വരുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലെ അതില്. അപ്പൊ ഇതിങ്ങനെ കേട്ട് നമ്മൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഈ ശ്രവിക്കുന്നത് കൊണ്ട് നമുക്ക് പരിശുദ്ധി കിട്ടും, നമ്മളെ പരിശുദ്ധരാക്കാനായിട്ട് അതുകൊണ്ട് സാധിക്കും. അപ്പൊ അത് കാരണം കൊണ്ട് ഈ ശ്രവണത്തിന് വളരെ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതാണ് ഈ തച്ഛൃണു, എന്നിൽ നിന്ന് കേൾക്കാനാ പറയുന്നത്. ഭഗവാൻ പറയാണ്, ശൃണുതാം സ്വകഥാം കൃഷ്ണ പുണ്യ ശ്രവണ കീർത്തന ഹൃദ്യന്തസ്തഹ്യ ഭദ്രാണി വിധുനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതോദ്യമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. ഒന്നും കൂടി ക്ലിയർ ആക്കി തരാണ് നമുക്ക്. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമത്രേ. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ എന്താ പറഞ്ഞത്? ഭഗവാൻ പറയാണ്, നമ്മള് ഈ ഭഗവാന്റെ ഈ പറഞ്ഞ പോലെ തന്നെ കഥകള്, ഭഗവാനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഭഗവത്ഗീത വായിക്കുക, ഭഗവത്ഗീത കേൾക്കുക. ഭഗവത്ഗീതയില് ഭഗവാൻ പറഞ്ഞ വാക്കുകളാണ് അതിലുള്ളത്. അപ്പൊ ഭഗവാൻ പറഞ്ഞ ഈ വാക്കുകൾ കേൾക്കുന്നത് തന്നെ വലിയൊരു പുണ്യാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ നമ്മൾ എന്താ പറയുന്നത്? എല്ലാവരുടെയും ഹൃദയത്തിൽ കൂടിക്കൊള്ളുന്ന ഭഗവാൻ കൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഭഗവാൻ എങ്ങനെ പ്രവർത്തിക്കും? ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കും. പിന്നെ അങ്ങനെ ചെയ്യുന്നതിന്റെ ഫലം എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഇതിങ്ങനെ നിരന്തരം കേട്ടുകൊണ്ടിരുന്നാൽ നമ്മള് ആ ഭക്തനെ പവിത്രീകരിക്കാനും സാധിക്കും.
അങ്ങനെ നമ്മളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയമായിട്ടുള്ള ഒരു ജ്ഞാനം തനിയെ വളർന്നു വരുന്നു. കാരണം എല്ലാവരുടെ ഉള്ളിലും രണ്ട് ഭാവം ഉണ്ടാവും. നമുക്ക് നല്ല രീതിയിലുള്ള എന്താ പറയാ സാത്വികമായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാവും, അല്ലാത്ത ഈ പറഞ്ഞ പോലെ തമോ ഗുണം രജോ ഗുണമൊക്കെ ഉണ്ടാവും. നമ്മൾ ആ സാത്വികമായിട്ടുള്ള ഭാവം നമ്മളുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നല്ല നല്ല സംഘങ്ങളിൽ കൂടെ നമ്മൾ കൂടിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളുടെ ഒരു കൂട്ടുകെട്ട് നല്ലൊരു കൂട്ടുകാരനായിട്ട് നമ്മൾ കൂടാണെങ്കിൽ, അത് നല്ല സ്വഭാവത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവം നമുക്ക് വരും. അതല്ല, ഇപ്പൊ നമ്മളൊരു റൂമിൽ താമസിക്കുകയാണ്, 2 വ്യക്തികൾ താമസിക്കുകയാണെങ്കിൽ ആ റൂമിലുള്ള റൂംമേറ്റ് നല്ല അടുക്കും ചിട്ടയും വൃത്തിയും വെടുപ്പുള്ള ഒരാളാണെങ്കിൽ നമ്മൾ അതൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാന്ന് വിചാരിക്കൂ. അപ്പൊ നമ്മൾ ആ റൂമിൽ കയറി കുറച്ച് നാൾ അവരുടെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് തന്നെ മാറ്റം വരും. കാരണം അവർ ഭയങ്കര അടുക്കും ചിട്ടയായിട്ട് വൃത്തിയിലൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യാണെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യാ? നമ്മളും അതേപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കും. നമുക്ക് നമ്മൾ തന്നെ അറിയാതെ മാറി മാറി പോകും. തിരിച്ച് ഒട്ടും വൃത്തിയില്ലാത്ത അങ്ങനത്തെ ഒരാളെ കൂടെ നമ്മൾ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളിൽ ഉള്ളത് തന്നെ നമ്മൾ പോകും. നമ്മൾ വീണ്ടും ഒരു അടുക്കും ചിട്ടയും ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത രീതിയിൽ നമ്മളായി മാറും. അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ ഡെയിലി ഇപ്പൊ ഭഗവാനെ കുറിച്ചിട്ട് കേൾക്കാണ്, ഭഗവാൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിനോട് എന്ത് വരും? നമുക്ക് അതിലൊരു ആകർഷണം വരും, നമുക്ക് അതിലൊരു ഇഷ്ടം വരും. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ ഭഗവാന്റെ ഈ പറഞ്ഞ പോലെ ഭഗവത്ഗീത, ഭാഗവതം പോലെയുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുക, നാമം ജപിക്കുക, ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നിരുന്നിരുന്ന് എന്താ സംഭവിക്കുന്നത്? ആ ഭക്തനെ പവിത്രീകരിക്കാനായിട്ട് സാധിക്കും നമുക്ക്. അത് ആ ഭക്തന് ഡെയിലി ഭഗവത്ഗീത കേൾക്കാണ്, ഭാഗവതം കേൾക്കാണ്, ഇത് വായിക്കാണ്, നാമം ജപിക്കാണ്. നാമം ജപിക്കുകയൊക്കെ ചെയ്യുമ്പോ എന്താ സംഭവിക്കുക? ആ ഭക്തൻ ഓട്ടോമാറ്റിക്കലി പവിത്രീകരിക്കപ്പെടും. അങ്ങനെ അവരുള്ളില് ഉറങ്ങിക്കെടുക്കണ അവരുള്ളിലുള്ള അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തന്നെ വളർന്നു വരും. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഈ വൈദിക ഗ്രന്ഥങ്ങൾ, ഈ പറഞ്ഞിട്ടുള്ള ആത്മീയ ഗ്രന്ഥങ്ങളെല്ലാം നമ്മൾ വായിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. എന്നിരുന്നാലും പിന്നെന്താ പറയണേ? മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദത്യതി സിദ്ധയേ യഥാ താമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. എന്നിരുന്നാലും എങ്ങനെയാണ്? ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എന്താണ്? കുറെ പേര് ഈ ഭക്തി സേവനത്തെ കുറിച്ച് അറിയാനായിട്ട് പരിശ്രമിച്ചിട്ട് വരുന്നുണ്ടാവും. പക്ഷെ തുടർച്ചയായിട്ട് അതിനു വേണ്ടി പരിശ്രമിച്ചാലും വളരെ കുറച്ചു പേർക്ക് മാത്രമേ എന്തുണ്ടാവുന്നുള്ളൂ? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നുണ്ടാവുള്ളൂ. എല്ലാവർക്കും അറിയാനായിട്ട് സാധിക്കണമെന്നില്ല. കാരണം പ്രഭുപാദ് എന്താ പറയുന്നത്? അവര് വിചാരിക്കുന്നത് എങ്ങനെയാണ്? അവരുടെ കടമ എന്താണ്? ഈ ഭൗതിക ലോകത്തിലോ ഭൗതിക ജീവിതത്തിലുള്ള ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. അതായത് നമ്മളെ വീട്ടില് എന്താ പറയണത്? നമ്മളുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുക. അതായത് നമ്മള് ജീവിക്കുന്നത് എന്തിനാണ്? നമ്മൾ ഈ ചുറ്റുപാടുമുള്ള കുറെ പ്രവർത്തികളുണ്ട്, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നതാണ് അവരുടെ ധാരണ. ഭഗവാനെയൊക്കെ എന്താ പറയാ പൂജകൾ ചെയ്യാനും, പിന്നെ ഈ പറഞ്ഞ ഭഗവാനെ ആരാധിക്കാനും, ഇങ്ങനത്തെ വ്രതങ്ങളൊക്കെ എടുക്കാനായിട്ട് നമുക്കൊരു സമയമുണ്ട്, ഒരു പ്രായമുണ്ട് എന്ന് ചിന്തിച്ചിരിക്കുന്നവരാണ് നമ്മള്. അപ്പൊ നമ്മളുടെ ധാരണ എന്താണ്? ഇപ്പൊ നമ്മളുടെ സമയം എന്താണ്? നമ്മൾ നന്നായിട്ട് ജീവിക്കാനാണെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ അതിലേക്കൊന്നും കടക്കാനായിട്ട് അവര് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇതാണ് പറയണത്. നമ്മള് പ്രഭാതം പറയുന്നുണ്ട് ഭാവാർത്ഥത്തില്, നമ്മളുടെ ആളുകളുടെ ചിന്താഗതി എന്താണ്? ഇതൊന്നും എനിക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. നമ്മൾ എന്താ ചെയ്യണം? നമ്മൾ പറയുന്നുണ്ടല്ലോ, ഇതൊന്നും നമ്മളുടെ ആഹാരം, എന്താ പറയാ, ആഹാരം, നിദ്ര, ഭയമൈഥീനം, ഇത് മുഴുവൻ ഇതൊക്കെ ചെയ്ത് നമ്മളെ രീതിയിൽ ഈ ഭൗതിക ലോകത്ത് നമ്മളുടെ ഇഷ്ടത്തിന് എൻജോയ് ചെയ്ത് ജീവിക്കേണ്ടവരാണ് നമ്മള് എന്ന ഒരു കാഴ്ചപ്പാടാണ് ആർക്കുള്ളത്? നമുക്കുള്ളത്. അതുകൊണ്ടാണ് ഈ ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾക്ക് മാത്രമേ പൂർണ്ണത നേടാനായിട്ട് പറ്റുണ്ടാവുള്ളൂ. അങ്ങനെ പൂർണ്ണ നേടി കഴിഞ്ഞാലും അതില് ഒന്നിലേറെ പേർ അങ്ങനെ പൂർണ്ണത നേടി വന്നാൽ തന്നെ അതിൽ ഒരാൾക്ക് എന്തുണ്ടാവുള്ളൂ? ചിലപ്പോ ഭഗവാനെ അറിയാൻ സാധിക്കുന്നുണ്ടാവുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാനെ അറിയണമെന്ന് തരുന്നില്ല. കാരണം അവരുടെ മനസ്സിൽ എന്താണ്? ഇതൊന്നും ഇപ്പൊ നമുക്ക് ചെയ്യേണ്ട പ്രവർത്തികളല്ല എന്നുള്ളതാണ് അവരുടെ ഒരു ബോധം. അങ്ങനെയാണ് അവരുടെ ഒരു അവബോധം. അങ്ങനെയാണ്. അങ്ങനത്തെ ഒരു അവബോധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നമ്മൾ ഈ പറഞ്ഞ കമ്പാരിസൺ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ മൃഗങ്ങളായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ മനുഷ്യനായാലും മൃഗമായാലും ഈ പറഞ്ഞ പ്രവൃത്തികൾ മനുഷ്യനും മൃഗവും ഒരുപോലെ ചെയ്യുന്നതാണ്, അല്ലെ? മനുഷ്യൻ എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യുന്നത്? നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, മൃഗങ്ങളും ഭക്ഷണം കഴിക്കുന്നുണ്ട്. നമ്മൾ പക്ഷെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് പ്ലേറ്റിലിട്ട് നല്ല വൃത്തിയുള്ള സ്ഥലത്ത് ഇരുന്നിട്ടായിരിക്കും നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. മൃഗങ്ങൾ എങ്ങനെയാണ്? പുറത്തായിരിക്കും, എന്താ പറയാ, നമ്മൾ എങ്ങനെ കൊടുക്കണം അതിനനുസരിച്ച്, അല്ലെങ്കിൽ റോട്ടിൽ അലഞ്ഞു നടക്കുന്ന മൃഗങ്ങളൊക്കെ ആണെങ്കിൽ റോട്ടിൽ കഴിക്കും, അങ്ങനെ കഴിക്കുന്നു. ഉറങ്ങണത് നമ്മളുടെ നല്ല ഭംഗിയുള്ള ഒരു വീട്ടിൽ കിടന്ന് നമ്മൾ കട്ടിലുമ്മല് കിടക്കയിൽ കിടന്ന് നമ്മൾ ഉറങ്ങും. പക്ഷെ മൃഗങ്ങൾ എങ്ങനെയാണ്?
പറഞ്ഞ പോലെ ചിലപ്പോ കാട്ടിലായിരിക്കാം, ചിലപ്പോ റോട്ടിലായിരിക്കാം, ചിലപ്പോ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളാണെങ്കിൽ വീട്ടിൽ പുറത്തായിരിക്കും, കൂട്ടിലായിരിക്കും. അപ്പൊ ഇതൊക്കെ മൃഗങ്ങളും മനുഷ്യരും ഒക്കെ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെയാണ്. അപ്പൊ നമ്മള് അവരിലും വ്യത്യസ്തരാണെന്ന് ചോദിച്ചാൽ വല്ലതും ഉണ്ടോ? കാരണം നമ്മൾ സത്യത്തില് എന്താണ്, നമുക്ക് ഒരു അവബോധം, നമുക്കായ ഒരു അവബോധം ഇപ്പൊ എങ്ങനെ തന്നെ നിൽക്കുന്നത്, മൃഗങ്ങളുടെ നമ്മളുടെ അവബോധം തമ്മിൽ വല്ല വ്യത്യാസം ഉണ്ടോ? കാരണം നമ്മൾ ഇതൊക്കെ വൃത്തിയുള്ള സ്ഥലത്ത് ചെയ്യണോ, അവർക്കത് അറിയാത്ത കാരണം കൊണ്ട് അവര് പുറത്ത് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. ആയിരക്കണക്കിന് ആളുകളിൽ ഇങ്ങനെ പൂർണ്ണത നേടിയാലും ഇതൊന്നും അറിയാനായിട്ട് ആർക്ക് സാധിക്കണമെന്നില്ല. ഈ പൂർണ്ണത നേടി എല്ലാവർക്കും ഇത് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നില്ല എന്ന്. കാരണം നമ്മൾ പക്ഷെ എന്താ ചിന്തിക്കേണ്ടത്, നമ്മളുടെ മനുഷ്യജന്മം ശരിക്കും എന്തിനുള്ളതാണ്? ജീവാത്മാവിനെ പരിശുദ്ധിയാക്കിയിട്ട് തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു വിടാനുള്ളതാണ് നമ്മളുടെ മനുഷ്യജന്മം. പക്ഷെ നമ്മൾ ആ സൗകര്യം നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മളത് ഉപയോഗിക്കുന്നില്ല. നമുക്ക് ശരിയായ ഒരു അറിവ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാല്, അതായത് ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ശരിയായ അറിവ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് പരിശ്രമിക്കേണ്ടത്? ജീവാത്മാവിനെ പരിശുദ്ധരാക്കിയിട്ട് എവിടേക്ക് വിടാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം? ഭഗവാൻ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കണം. അതാണ് നമ്മളുടെ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യം. പക്ഷെ നമ്മൾ അത് എന്ത് ചെയ്യുന്നില്ല, അത് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നില്ല. അങ്ങനെ ആ ജ്ഞാനം നേടിക്കഴിഞ്ഞ് ആ പൂർണ്ണതയ്ക്ക് വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്തെന്ന് പറയാം? വിജ്ഞാനം ഉണ്ടെന്ന് പറയാം നമുക്ക്. കാരണം ആ ഒരു ജ്ഞാനം നമ്മൾ പ്രാക്ടിക്കൽ ആക്കാണ് ചെയ്യണത് നമ്മുടെ ലൈഫിൽ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തുള്ളൂ? വിജ്ഞാനം ഉണ്ടാകുന്നുള്ളൂ. കാരണം അതിൽ കിട്ടിയ ഒരു അറിവ് നമ്മൾ പ്രാക്ടിക്കലി നമ്മൾ എന്ത് ചെയ്യണം? അപ്ലൈ ചെയ്യണം നമ്മുടെ ലൈഫിൽ, അല്ലെ? എന്നാലാണ് നമുക്ക് അത് എന്തായി മാറുന്നുള്ളൂ? വിജ്ഞാനമായിട്ട് മാറുന്നുള്ളൂ എന്നാണ് ഇതില് പറയുന്നത്. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും അതിപൂമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭക്തിയില്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? അപ്പൊ എന്താ, ഭഗവാൻ കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനും ആദിമ പുരുഷനുമാണെന്ന് പുരുഷനായ ഭഗവാൻ ഗോവിന്ദനും ആര് തന്നെയാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്, അല്ലെ? ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ അറിയണമെങ്കിൽ എന്ത് വേണം? ഭഗവാൻ കൂടി വിചാരിക്കണം. നമുക്ക് ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ അറിയുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്, മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയില്ല. കാരണം ഭക്തി ഇല്ലാത്തവർക്ക് ഇതൊന്നും പരിശീലിക്കാനായിട്ട് കഴിയില്ല. ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള ഈ വഴിക്ക് അവർ നീങ്ങണത് എന്തിനാണെന്ന്? കാരണം ഇത്രയും വിഷമം പിടിച്ചൊരു കാര്യമാണെങ്കിൽ അവരെന്തിനാണ് ഇതിലേക്ക് വരുന്നതെന്നാ ചോദിക്കുന്നത്. അപ്പൊ ഭക്തി എളുപ്പത്തിൽ ചെയ്യുന്ന ഒന്നാണെന്നാണ് എല്ലാവരും പറയണത്. പക്ഷെ ഇപ്പൊ എന്താണ് പറഞ്ഞത്? വേണ്ട, നമുക്ക് ആ പ്രായമാകുമ്പോൾ, ഇപ്പോഴൊന്നും ചെയ്യണ്ട, നമുക്ക് പ്രായമാകുമ്പോ നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ ചിന്തിക്കുന്ന അങ്ങനെയാണ്, നമുക്ക് ഇപ്പൊ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ നമ്മളെ രീതിയിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നിട്ടുള്ള നമ്മളെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എൻജോയ് ചെയ്ത് ജീവിക്കണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ ഇതിനെ പറ്റി ഒന്നും നോക്കണ്ട, നമുക്കൊരു പ്രായമായി കഴിയുമ്പോ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇതിലേക്ക് തിരിഞ്ഞാൽ മതി എന്നാണ് നമ്മളുടെ വിചാരം. പക്ഷെ നമ്മൾ ശരിക്കും എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചെറിയ പ്രായത്തിലെ തൊട്ട് തന്നെ നമ്മളിത് അഭ്യസിക്കേണ്ടതാണ്. നമ്മൾ ചെറിയൊരു പ്രായത്തിലെ തൊട്ട് തന്നെ ഈ ഭക്തി കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടൊക്കെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു എന്താ പറയാ, ചെറുപ്പത്തിലെ തൊട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, കുട്ടികളുടെ പ്രായത്തിലെ തൊട്ട് നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ പഠിക്കാനും പറ്റിക്കഴിഞ്ഞാൽ നമ്മളുടെ അവബോധം തന്നെ അത്ര മാറ്റം വന്നുകൊണ്ടിരിക്കുക. നമ്മളിപ്പോ നമുക്ക് ഉണ്ടാവുന്ന അതിനേക്കാളും കൂടുതൽ ഏറ്റവും നന്നായിട്ട് ആർക്ക് മാറാനായിട്ട് സാധിക്കും? കുട്ടികൾക്ക് മാറാനായിട്ട് സാധിക്കും. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ചെറിയൊരു പ്രായത്തിലെ തൊട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കണം? ഇത് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? നമ്മൾ ചിന്തിക്കുന്ന ഒരു പ്രായം കഴിയുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടതെന്നാണ് നമ്മളുടെ ഒരു മിഥ്യാധാരണ. അങ്ങനെയാണ്. ഭൂമി രാപോനലോ വായു കം മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതി രഷ്ടത
എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. ഈ ഭഗവാൻ എന്താ പറയുന്നത്? തന്റെ വൈഭവത്തെ കുറിച്ച് പറയാണ് തന്റെ ആ ഇതിനെ പറ്റി ഭഗവാൻ പറയാണ് തന്റെ വൈഭവം എങ്ങനെയാണെന്ന് പറയുന്നത്. എന്റെ തന്നെ ശക്തിയാണ് ഈ പറഞ്ഞ ഭൗതിക പ്രകൃതി. ഫസ്റ്റ് 3 കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന് ഭൗതിക പ്രകൃതിയെ കുറിച്ച് പഠിക്കുന്നു, ജീവാത്മാവിനെ കുറിച്ച്, പിന്നെ പരമാത്മാവിനെ കുറിച്ച്. അപ്പൊ ഭൗതിക പ്രകൃതി എന്താന്ന് പറയാണ്. ഭൗതിക പ്രകൃതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 അടങ്ങിയിട്ടുള്ളതാണ് എന്ത്? എന്റെ ഭൗതിക പ്രകൃതി. എന്റെ തന്നെ ഭിന്നമായ ഒരു ശക്തിയാണെന്ന് പറഞ്ഞത്. 8 അടങ്ങിയിട്ടുള്ളതാണിത്. പക്ഷെ പിന്നെന്താ പറഞ്ഞത്? ഇത് ഭഗവാന്റെ തന്നെ ഒരു ശക്തിയാണ്. നമുക്കറിയാം നമ്മളുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ടാണെന്ന് പറഞ്ഞു. ഈ പഞ്ചഭൂതങ്ങൾ ഏതിലുള്ളതാണ്? ഈ ഭൗതിക പ്രകൃതിയിലുള്ളതാണ്. ഈ ഭൗതിക പ്രകൃതിയിൽ 8 ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഈ 5 കൂടിയിട്ടാണ് നമ്മൾ നമ്മളെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോ ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ ഒരു അധമ ശക്തിയാണ്. ഈ ഭൗതിക പ്രകൃതിയിൽ 8 ഘടകങ്ങളുണ്ട്. ഇതില് 5 ഘടകങ്ങൾ കൊണ്ടാണ് എന്ത് നിർമ്മിച്ചിരിക്കുന്നത്? എന്ത് രൂപപ്പെട്ടിരിക്കുന്നത്? നമ്മളുടെ ശരീരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് അല്ല. അപ്പൊ അത് പഠിച്ചു. 8 ഭൗതിക പ്രകൃതിയുടെ 8 ഘടകങ്ങൾ നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അതിൽ നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ശരീരത്തില് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇത് ഭഗവാന്റെ തന്നെ എന്താണ് പറയുന്നത്? പിന്നെ ഭഗവാന്റെ തന്നെ ഒരു അധമ ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് നമുക്ക് മനസ്സിലായി പതിന്ന് അല്ലെ. അത് കഴിഞ്ഞിട്ട് അപരേയമിത സ്വന്യം പ്രകൃതിം വിധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധാര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഇനി എന്താ പറയണ? ഇത് കൂടാണ്ട്, ഈ ഭൗതിക പ്രകൃതി കൂടാതെ എനിക്ക് വേറൊരു ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണിത്. അപ്പൊ എന്താ പറഞ്ഞ? ഈ പറഞ്ഞ ഇത് ഭൗതിക പ്രകൃതി കൂടാതെ ഉത്കൃഷ്ട ശക്തി വേറെ ഒരെണ്ണുണ്ട്. മറ്റേത് അസമ ശക്തിയാണ് അല്ലെ. ഈ ഉത്കൃഷ്ട ശക്തി ഒരെണ്ണുണ്ടെന്ന് പറയുന്നത് അതെന്താണ്? ഈ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ് എന്നാണ് പറയുന്നത്. അപ്പൊ പറയാണ് ആത്മ പ്രകൃതിയിൽ ഉണ്ട് ഉത്കൃഷ്ട ശക്തി ഉണ്ട്, അസമ ശക്തി ഉണ്ട്, ഉത്കൃഷ്ട ശക്തി ഉണ്ട്. അസമ ശക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൗതിക പ്രകൃതിയാണ്. ഉത്കൃഷ്ട ശക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് പറഞ്ഞു? നമ്മളെ ജീവഗണങ്ങളാണെന്ന് പറഞ്ഞു. അതെന്താണ്? നമ്മള് ജീവാത്മാക്കള് അതെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ നമ്മൾ അതെന്തുകൊണ്ടാ പറയുന്നത് അങ്ങനെ? നമ്മള് ജീവാത്മാക്കള് ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. കാരണം നമ്മളെ ശരീരം നിർമ്മിച്ചത് തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. ഈ പറഞ്ഞ എന്തുകൊണ്ടാണ്? 5 ഘടകങ്ങൾ പറഞ്ഞു. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ 5 കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ആ ശരീരം എങ്ങനെയാ ചെയ്യുന്നത്? ആ ശരീരം ഈ പറഞ്ഞ ഈ ഭൗതിക പ്രകൃതിയിൽ അവിടുത്തെ വിഭവങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അവിടെ വാണുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജീവാത്മാവ് എന്താ ചെയ്യണത്? തന്റെ പരിശ്രമം കൊണ്ട് എങ്ങനെ ചെയ്യാൻ ശ്രമിക്കണം എന്നാ പറയുന്നത് ഇവിടെ? ഈ ഭൗതിക പ്രകൃതിനെ മറികടക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ സാധിക്കും. എങ്ങനെ? കുറെ നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കും. അത് നമുക്കറിയാം. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഭഗവാന്റെ നാമങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞാലാണല്ലോ നമുക്ക് പരിശുദ്ധി ഉണ്ടാക്കിയിട്ട് നമുക്ക് അത് സാധിക്കുക. അപ്പൊ നമുക്ക് എന്താ സാധിക്കുന്നത്? അങ്ങനെ ചെയ്യുമ്പോ നമ്മളുടെ ഉത്കൃഷ്ട ശക്തി ആയതുകൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഭൗതിക പ്രകൃതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പ്രകൃതിനെ നമുക്ക് എന്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും? നമുക്ക് അതിൽ നിന്ന് നമുക്കും അതിന്റെ ഉള്ളിൽ നമ്മൾ പെട്ടുപോകുന്നില്ല. മായയിൽ നമ്മൾ അകപ്പെടാനായിട്ട് പറ്റില്ല. അപ്പൊ നമ്മൾ അതിൽ അകപ്പെടാതെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ജീവാത്മാവ് ഉത്കൃഷ്ടമായിട്ടുള്ള ജീവാത്മാവ് ശ്രമിച്ചുകൊണ്ടിരിക്കണം. എങ്ങനെ ശ്രമിക്കാൻ പറ്റുള്ളൂ? നമുക്ക് പരിശുദ്ധിയോടുകൂടി നമുക്ക് അതിനൊക്കെ മാറ്റം വരുത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. നമ്മൾ ആ മായയിൽ പെടാതെ നമുക്കത് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തുണ്ടാവണം? നമുക്ക് പരിശുദ്ധി ഉണ്ടാവണം. അതായത് ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഭഗവാൻ അതായത് ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലാതെ നമുക്ക് ഇതൊന്നും സാധിക്കുന്നില്ല. മത്ത പലതരം നാന്യാത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിദം ക്രോധം സൂത്രേ മണിഗണ ഇവ.
ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്താ പറയണത്? ഭഗവാൻ ഒന്നുകൂടി പറയാണ്, ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാണ്. പക്ഷെ ഈ രണ്ടിനേക്കാളും ഉയർന്നതാണ് ആര്? ഭഗവാൻ എന്നുള്ളത് ഭഗവാൻ എടുത്തു പറയാണ്. ഈ പറഞ്ഞ പോലെ ഭൗതിക പ്രകൃതിനേക്കാളും ജീവാത്മാവിനേക്കാളും ഉയർന്നതാണ് ആര്? ഭഗവാൻ എന്ന് ഭഗവാൻ എടുത്തു പറയാണ്. എന്നേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സത്യം ഇല്ല. ഭഗവാന്റെ ശക്തി ഇല്ലാതെ ഇവയ്ക്ക് ഒന്നിനും പ്രവർത്തിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത്. കാരണം ഇത് തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഭൗതിക പ്രകൃതിക്കും ജീവാത്മാവിനൊക്കെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. നമ്മൾ പറഞ്ഞു, ജീവാത്മാവ് ഓരോന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മളുടെ ക്വാളിറ്റി അനുസരിച്ച് ഭഗവാൻ നമുക്കത് തരാണ് ചെയ്യണത്. പിന്നെ അതേപോലെ തന്നെ ഈ ഭൗതിക പ്രകൃതി എന്ന് വെച്ചാൽ ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ കൺട്രോൾ ആരുടെ കയ്യിൽ തന്നെയാണ്? ഭഗവാന്റെ കയ്യിൽ തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ ഇതില്ലാതെ, ഭഗവാൻ അറിയാതെ, ഭഗവാന്റെ ശക്തി ഇല്ലാണ്ട് ഇവയ്ക്കൊന്നും പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഈ രണ്ടിനേക്കാളും ഉയർന്നത് എന്താണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. രസോഹാമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യോ പ്രണവ സർവവേദേഷു ശബ്ദാഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദ മന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. ഇനി ഭഗവാന്റെ ശക്തികളെ കുറിച്ച് പറയാണ് കുറച്ച്. ഇവിടെ പറഞ്ഞു തന്നെ ജലത്തിലെ രസം, ആ ശുദ്ധജലത്തിന്റെ ആ ഒരു ടേസ്റ്റും, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിന്റെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതൊക്കെ ആരാന്ന് പറയണേ? ഇതൊക്കെ ഭഗവാൻ തന്നെയാണെന്ന് പറയണം. അപ്പൊ ഭഗവാന്റെ ശക്തികളെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ്. ഈ പറഞ്ഞ പോലെ ജലത്തിന്റെ രസം ആയിക്കോട്ടെ, ശുദ്ധജലത്തിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, പിന്നെ സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിന്റെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതെല്ലാതും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനന്. പിന്നെ വേറെന്താ പറയണത്? വേറെ പറഞ്ഞു കൊടുക്കണ, ബീജം മാം സർവഭൂതാനാം വിധി പാർത്ഥ സനാതനം ബുദ്ധിർ മദാസ്മി തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദ്യ ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെയാണ്. പിന്നെന്താ പറഞ്ഞത്? എല്ലാ ജീവജാലങ്ങളുടെയും പിതാവ് ആരാണെന്ന് പറയുന്നത്? ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും ആദ്യ ബീജം ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനന്. അതുപോലെ തന്നെ ബുദ്ധിമാന്മാരുടെ ബുദ്ധി, ശക്തിമാന്മാരുടെ ശക്തി, തേജസ്വികളുടെ തേജസ്, ഇതെല്ലാതും ഏതൊരു വ്യക്തിയിലും ഒരു പ്രത്യേകം ഒരു എക്സ്ട്രാ ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ അത് ആരാന്ന് പറഞ്ഞ ഭഗവാനാണെന്ന് പറയണം. അപ്പൊ ഭഗവാന്റെ നമ്മൾ പറയില്ല, അത് ഭഗവാന്റെ ഭയങ്കര അനുഗ്രഹം ഉള്ളതാണ് അവരെന്ന്. അപ്പൊ ഭഗവാൻ എടുത്തു പറയാണ്, ബുദ്ധിമാന്മാരുടെ ബുദ്ധി, ശക്തിമാന്മാരുടെ ശക്തി, തേജസ്വികളുടെ തേജസ്. പിന്നെ എന്ന് പറഞ്ഞത് എല്ലാ ജീവജാലങ്ങളുടെയും പിതാവും ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരാണ്. ഏ ചൈവ സ്വാത്വിക ഭാവ രാജസാസ്താമസാശ്ചയേ മത്ത ഏവേദി താൻ വിധി നതോഹം ദേശു തേമയി. സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല, മറിച്ച് ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. ഇനി എന്താ പറയുന്ന ഭഗവാൻ? സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണെന്ന് പറയാണ്. അപ്പൊ ഈ പറഞ്ഞ എല്ലാ 3 ഗുണങ്ങളെ പഠിച്ചു പറയുന്നുണ്ട് നമ്മ, ത്രിഗുണങ്ങള്. ഇതൊക്കെ എന്താ പറഞ്ഞത്? ഇതൊക്കെ ഭഗവാനിൽ നിന്ന് തന്നെ വരുന്നത്. പക്ഷെ ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല. ഇതിനൊക്കെ അതീതനാണ് ഭഗവാൻ. ഇതിന്റെ ഒക്കെ പുറത്താണ് ഭഗവാൻ നിൽക്കുന്നത്. പക്ഷെ ഭഗവാൻ ഇതിന്റെ ഒന്നും അധീനതയിൽ വരുന്നില്ല. പിന്നെന്താ പറയണത്? ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, ഇതൊക്കെ ഭഗവാൻ തന്നെയാണെന്നാ പറയുന്നത്. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല, മറിച്ച് എന്താ പറഞ്ഞ അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. ഇതെല്ലാം ആര് തന്നെ നിലകൊള്ളുന്നതാണ്? ഭഗവാനിൽ തന്നെ നിലകൊള്ളുന്നതാണ്. അപ്പൊ ഭഗവാൻ എന്താണ് പറഞ്ഞത്? ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾക്കെല്ലാം അതീതനാണ് ഭഗവാൻ. പൂർണ്ണമായിട്ടും ഭഗവാൻ ആരാണ്? ഭഗവാൻ അതീന്ദ്രിയനാണ്. അപ്പൊ ഭഗവാന്റെ തന്നെ ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതിയിൽ കാണുന്ന ഈ പറഞ്ഞിട്ടുള്ള നമ്മൾ ഈ 3 ത്രിഗുണങ്ങളെല്ലാം. അപ്പൊ ഇതിനൊക്കെ അതീതനാണ് ഭഗവാൻ എന്ന് ഭഗവാൻ അർജുനനോട്
പറഞ്ഞു കൊടുക്കാണ്. ദേവി ഹേഷ്യോ ഗുണമയി മമ മായാതുരത്യ മാമേ വായേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ പറയാണ്, ഈ പറഞ്ഞ ഭഗവാന്റെ ആണെന്ന് പറഞ്ഞു നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ 3 ആ ത്രിഗുണങ്ങളെ അതിജീവിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ ആ ദിവ്യശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ഭഗവാനിൽ സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കുന്ന പറഞ്ഞത്. അപ്പൊ ഈ ത്രിഗുണങ്ങളെ മറികടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അതെന്താണ്? അത് ഭഗവാന്റെ മായയാണത്. അപ്പൊ ഇതിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ, ഇതിന്റെ നിയന്ത്രണത്തിൽ നമ്മൾ പെടാതിരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മള് ഭഗവാനിൽ സമർപ്പിക്കുന്നവർക്ക്, എനിക്കായി സ്വയം സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? ഏതൊരു കാര്യവും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യവും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഏതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും? ഈ പറഞ്ഞ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ സ്വയം സമർപ്പിക്കണം. സ്വയം സമർപ്പിക്കുന്നവർക്ക് മാത്രമേ നിഷ്പ്രയാസം ഇതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമഃ മായയാ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. നിരീശ്വരരും ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇനി ഭഗവാനെ ശരണം പ്രാപിക്കാത്തത് ആരൊക്കെയാണ് പറയുന്നത്? ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരെ കുറിച്ച് ഭഗവാൻ പറയാണ്, ഇപ്പൊ എല്ലാവരും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. നമ്മൾ പറഞ്ഞില്ല, ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നത്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാവരും വരുന്നത്. പക്ഷെ എങ്കിലും എല്ലാവരും ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ആരൊക്കെയാണ്? ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, പിന്നെ നിരീശ്വരവാദികൾ. ഇവരാരും ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല എന്ന് പറയാണ്. കാരണം എല്ലാവരും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. പക്ഷെ എങ്കിലും എല്ലാവരും എന്ത് ചെയ്യുന്നില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ഫസ്റ്റ് പറയുന്ന മൂഢന്മാരെന്ന് പറഞ്ഞാൽ എന്താണ്? ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് അവർ. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണം എന്താണ്? കഴുതയെയാണ് പറയുന്നത്. അപ്പൊ ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെ, കഴുതയെ പോലെ പറയുന്ന എക്സാമ്പിൾ പറയുന്നത്. കാരണം വെച്ചാൽ കുറെ പണി ചെയ്യും. യജമാനൻ പറയുന്നത് അനുസരിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, ഭാരം ചുമന്നുകൊണ്ടിരിക്കും. പക്ഷെ എന്ത് പറഞ്ഞത്? അത് പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. അവരിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അല്ലാതെ അവർ ഭഗവാന് സമർപ്പിക്കാൻ ഒന്നും തയ്യാറാകുന്നില്ല. അങ്ങനെയുള്ളവരാണ് പറയുന്നത് മൂഢന്മാരെന്ന് പറയുന്നത്. അപ്പൊ ഭാരം ചുമക്കുന്ന മൃഗങ്ങളായിട്ടാണ് അവരെ കമ്പയർ ചെയ്തിരിക്കുന്നത്. കുറെ കഷ്ടപ്പെടും, അതിന്റെ ഫലം അവർ സ്വന്തമായിട്ട് തന്നെ അനുഭവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന് വേണ്ടിയിട്ട് അതൊന്നും സമർപ്പിക്കാനായിട്ട് തയ്യാറാകാത്ത ആ കൂട്ടരെ നമ്മൾ എന്തെന്ന് പറയാം? മൂഢന്മാരെന്ന് പറയാം. അതുപോലെ തന്നെ നരാധമന്മാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധമന്മാരാണ് അല്ലെ? നരന്മാരില് അധമന്മാര്. അപ്പൊ നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും താണര്. അപ്പൊ നരാധമന്മാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നരന്മാരിൽ ഏറ്റവും അധമായിട്ടുള്ള, ഏറ്റവും താഴ്ന്നുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരാണ് ആര്? നരാധമന്മാര്. ഇവര് ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാം. പക്ഷെ എങ്കിൽ പോലും ഈ ഭഗവത്ഗീത ശ്രവിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പോലും എന്ത് ചെയ്യാൻ പറ്റുന്ന പറയണത്? മുക്തി നേടാനായിട്ട് സാധിക്കുന്ന പറയണത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. പക്ഷെ നിർഭാഗ്യം എന്താ പറയണത്? ഇത് കേൾക്കാൻ പോലും അവർ ആഗ്രഹിക്കുന്നില്ല. നരന്മാരിൽ ഏറ്റവും അധമ പ്രവൃത്തി ചെയ്യുന്ന അധമന്മാരാണ്. പക്ഷെ എങ്കിലും ഭഗവത്ഗീത ശ്രവണം കൊണ്ട് മാത്രം അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ അവരത് കേൾക്കാൻ പോലും വിസമ്മതിക്കുന്നവരാണെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും പ്രാധാന്യം നമുക്ക് എന്ത് പറയാം? ഭഗവത്ഗീത ശ്രവണത്തിന് ഉണ്ടെന്ന് പറയാം. പിന്നെ അടുത്ത വന്നിട്ട് ദുഷ്കൃതികൾ എങ്ങനെയാണ്? മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ്. മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനമാണ് അവരുടെ. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇവരെങ്ങനെ ചെയ്യണത്?
ഇവർക്ക് ഇവരുടെ ജ്ഞാനം എങ്ങനെയാണ്? മായയിലുള്ള ജ്ഞാനാണ്. അവർക്ക് ഭഗവാനെ കുറിച്ചിട്ട് അവര് ചിന്തിക്കുന്നില്ല, ഭഗവാൻ അവര് അനുസരിക്കാൻ തയ്യാറാകുന്നില്ല, അവർക്ക് ആ ഒരു ജ്ഞാനം കിട്ടുന്നില്ലല്ലോ. അവരുടെ ജ്ഞാനം എന്താണ് പറയണത്? നമ്മള് മായയിലുള്ള ജ്ഞാനാണ്. അത് ഭഗവാനെ കുറിച്ച് അവര് നമ്മൾ ഈ പറയുന്ന പോലെ ഭഗവാൻ ആരാണെന്നും ഭഗവാൻ എന്താണെന്നും അവർ മനസ്സിലാക്കാൻ അവർ തയ്യാറാകുന്നില്ല. അങ്ങനെയുള്ളവര് മായികമായി ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും. അവർ മനസ്സിലാക്കുന്നത് മുഴുവനും അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അവരുടെ ബുദ്ധി പ്രവർത്തിക്കുന്നില്ല. അങ്ങനെയുള്ളവര് എന്താ സംഭവിക്കുക? അവര് വഴിതെറ്റി പോയിക്കൊണ്ട്, മായാശക്തി കൊണ്ട് അവരെങ്ങനെ വഴിതെറ്റി പോകുന്നോണ്ട് ഭഗവാനെ അനുസരിക്കാനായിട്ട് അവര് തയ്യാറാകുന്നില്ല. ലാസ്റ്റ് വന്നിട്ട് ആസുര സ്വഭാവികള് അഥവാ ആസുരം ഭാവം ആശ്രിതർ ആണ് നാലാമത്തെ ദുഷ്കൃതികൾ. ഇവർ തികച്ചും നാസ്തികരായിട്ടുള്ളവരാണ്. അപ്പൊ ഭഗവാൻ രൂപമില്ല എന്ന് ചിന്തിച്ച് അങ്ങനെ പ്രവർത്തിക്കുന്നവർ, അതായത് ആസുര സ്വഭാവമാണ് അവർക്കുള്ളത്. അപ്പൊ അവർക്ക് ആ ഒരു ഭാഗം ചിന്തിക്കേണ്ടേ ഇല്ല. അപ്പൊ അതാണ് 4 തരത്തിലുള്ള ദുഷ്കൃതികളെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇനി തിരിച്ചുള്ളവരുണ്ട്, അതായത് സുകൃതികളെ കുറിച്ചും പറയുന്നുണ്ട് ഭഗവാൻ ഇവിടെ. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഇപ്പൊ 4 ദുഷ്കൃതികളെ കുറിച്ച് പറഞ്ഞു. ഇനി അതേപോലെ തന്നെ 4 സുകൃതികളെ കുറിച്ച് പറയാണ്. അപ്പൊ ഭഗവാനെ ഭജിക്കുന്നത് ആരാണ്? ഭഗവാനെ വിശ്വസിക്കുന്നത് 4 തരത്തിലുള്ള സുകൃതികളാണ്. അതാരൊക്കെയാ പറഞ്ഞത്? ദുഃഖിതൻ, ധനകാംക്ഷി, പിന്നെന്താ പറഞ്ഞത്? ജിജ്ഞാസു, ജ്ഞാനി. ഈ 4 പേരാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇതാരൊക്കെയാണ് നമുക്ക് നോക്കാം. ദുഃഖിതൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? എക്സാമ്പിൾ പറയുന്നുണ്ട്. ദുഃഖിതൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഫസ്റ്റത്തെ പിക്ചറിൽ നമ്മൾ കാണുന്നുണ്ടാവും ഒരു ആനയുടെ കാല് ഒരു മുതലയുടെ വായിലിരിക്കുകയാണ് അല്ലെ. അത് പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആന ഗജേന്ദ്രനാണ്. ഗജേന്ദ്ര മോക്ഷം എന്ന് കേട്ടിട്ടുണ്ടാവും നമ്മള്. അപ്പോ ഈ പറഞ്ഞ ദുഃഖിതൻ എന്ന് പറയുന്നത് ഗജേന്ദ്ര മോക്ഷത്തില് ഈ എന്താ പറയണത്, ഈ ആന ഭയങ്കര കുസൃതിയുള്ള ഒരു ആനയാണ്. തടാകത്തില് എന്താ പറയണത് വെള്ളം കുടിക്കാനായിട്ട് വന്ന് ഒരു കൂട്ടം ആനകൾ ഒരുമിച്ച് വന്നവരാണ് ചെയ്യുന്നത്. വന്നിട്ട് എന്താ സംഭവിക്കുന്നത്? ഈ തടാകത്തിലായ ഒരു മുതല ഈ ആനയുടെ കാലുമ്മൽ കടിക്കുകയാണ് ചെയ്യുന്നത്. കുറേ കഷ്ടപ്പെട്ടു, മറ്റുള്ളവരൊക്കെ തിരിച്ചുപോയി ഈ ആന പിടിക്കാൻ നോക്കിയിട്ട്, പക്ഷെ ഒരു തരത്തിലും നടന്നില്ല. അതിനുശേഷം ഈ എന്താ ചെയ്യണത്? അത് വർഷങ്ങളോളം ശ്രമിച്ചുകൊണ്ടിരുന്നു പറഞ്ഞു. അപ്പൊ ഭയങ്കര ശക്തിയുള്ള ഒരു ആനയാണ്, ഭയങ്കര ശക്തി. ആ ആനയുടെ ശക്തി മുഴുവനും ചോർന്നു പോയിക്കൊണ്ടിരിക്കുക. കാരണം ഇത്രയും വർഷങ്ങളോളം ആ ആന എന്താ പറയുന്നത് ഈ മുതലയുടെ വായിൽ നിന്ന് കാല് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്ന് ശക്തി മുഴുവനും ക്ഷയിച്ച് വന്നപ്പോ കഴിഞ്ഞ ജന്മത്തില് പുണ്യപ്രവർത്തികൾ ചെയ്ത ഒരു ആത്മാവായിരുന്നത്. അപ്പോ ബുദ്ധി കിട്ടാണ് ചെയ്യണത്. അപ്പൊ ഭഗവാനെ വിളിക്കണം എന്നുള്ളൊരു ബുദ്ധി കിട്ടാണ്. കാരണം ആ വിഷമിച്ചിരിക്കുന്ന സംഭവത്തെ, ആ ദുഃഖത്തിലാണ് ആ ഒരു എന്താ പറയുക നമുക്ക് ആ ഒരു ബോധം വന്നത് ഭഗവാനെ ആശ്രയിക്കണം എന്നുള്ള. അങ്ങനെ ഭഗവാനെ വിളിക്കുമ്പോ ഭഗവാൻ വരാണ് ചെയ്യണത്. ഭഗവാൻ വന്ന് ആ ആനയ്ക്ക് അപ്പൊ ഭഗവാൻ വന്നിട്ട് എന്താ ചെയ്യണത്? നമ്മളെ ചക്രം കൊണ്ട് ഈ മുതലയുടെ തല കട്ട് ചെയ്യുക ചെയ്യണത്. അപ്പൊ ആ സമയത്ത് അവിടെ പൊയ്കന്ന് ഒരു താമര എടുത്തിട്ട് ഭഗവാന് അർപ്പിക്കുന്നുണ്ട് ഈ ഗജേന്ദ്രൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ആ പുണ്യപ്രവൃത്തി കൊണ്ടാണ് ആ ഒരു ബുദ്ധി വന്നിട്ട് ഭഗവാനെ വിളിക്കാനായിട്ട് തോന്നുന്നത്. കാരണം ദുഃഖിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിൽ ആ ഒരു ബുദ്ധി നമുക്ക് ഭഗവാൻ തരുന്നതാണ് അത് ചെയ്യണത്. അങ്ങനെ ആനയ്ക്കും മോക്ഷം കിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മുതലയ്ക്കും മോക്ഷം കിട്ടാണ്. മുതല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗന്ധർവനായിരുന്നു, ശാപം കൊണ്ട് അതിൽ വന്നതാണ്. പക്ഷെ അതിനും മോക്ഷം കിട്ടി, ആനയും രക്ഷപ്പെട്ട് ആനയ്ക്കും ചെയ്യാൻ സംഭവിക്കുന്നത്. അപ്പൊ അത് പറഞ്ഞു വെച്ചെങ്കിൽ നമ്മൾ ദുഃഖിതനെ ഒരു എക്സാമ്പിൾ പറയാണ് ഗജേന്ദ്രൻ. പിന്നെ അതുപോലെ തന്നെ ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് ദ്രൗപദി ദുഃഖിച്ച് ഒരു ആശ്രയം ഇല്ലാണ്ട് വന്നിട്ടാണ് ഭഗവാനെ വിളിക്കുന്നത്. ഭഗവാനെ വിളിക്കുന്ന സമയത്ത് ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാൻ വന്നിട്ട് ദ്രൗപദിക്ക് വസ്ത്രം കൊടുത്തുകൊണ്ടിരിക്കുക ചെയ്യണത് അല്ലെ. അപ്പൊ അതും നമ്മൾ ആ ഒരു ദുഃഖ സമയത്ത് ഭഗവാനെ വിളിച്ചാൽ പോലും ഭഗവാൻ എന്താ ചെയ്യുന്നിരിക്കുന്നത്? ഭഗവാൻ നമുക്ക് വേണ്ട കാര്യങ്ങൾ ഭഗവാൻ ചെയ്തു തരുന്നത്. കാരണം അത്രയും ഭഗവാൻ ആരാണ്? ഭഗവാൻ ഭക്തവത്സലനാണ്. നമ്മളുടെ ആ ഒരു ഭക്തി അതാണ് ഭഗവാൻ നോക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ നാല് സുകൃതികളിലെ ദുഃഖിതന്മാരെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഇനി വന്നിട്ട് ധനകാംക്ഷിയിൽ വന്നിട്ട് നമ്മൾ ആ കാണുന്ന പിക്ചർ കണ്ടാൽ അറിയാം. നമ്മളെ ആരാണ്? പരീക്ഷിത്ത് മഹാരാജാവിന്റെ ആണ് ഒരെണ്ണം. ഇപ്പുറത്ത് കാണുന്നത് ഇത് ശുകദേവ മഹർഷിയാണിത്. ശുകദേവ മഹർഷി എന്താണ് ചെയ്യുന്നത്? ശുകദേവ മഹർഷി അമ്മയുടെ
ഗർഭത്തിൽ ഇരുന്നു കൊണ്ട് ഗർഭത്തിലാണ് നിൽക്കുന്നത്. ഗർഭത്തിൽ ഇരുന്നിട്ട് അവിടെ നിന്നിട്ട് മനസ്സിലാവാണ് ഈ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്, ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതാണ്. ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് ശുദ്ധ മഹർഷി അവിടെ അതിന് പുറത്തേക്ക് വരാനായിട്ട് തയ്യാറാകുന്നില്ല. ലാസ്റ്റ് ഭഗവാൻ വന്നിട്ട് പറയാണ്, നിനക്ക് യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല, നിനക്ക് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ആധ്യാത്മിക കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞ് ഭഗവാൻ ഉറപ്പ് കൊടുക്കുമ്പോ ശുദ്ധ മഹർഷി അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വരാണ്, ഉദരത്തിൽ നിന്ന് പുറത്തു വരാണ് ചെയ്യുന്നത്. 16ാമത്തെ വയസ്സ്, 16 വർഷമാണ് അമ്മയുടെ ഉദരത്തിൽ ഇരുന്നെന്നാ പറയുന്നത്. അപ്പോ 16ാമത്തെ വയസ്സിലാണ് പുറത്തേക്ക് വരുന്നത്. അതാണ് നമ്മൾ ഈ പറഞ്ഞ ജിജ്ഞാസു. പിന്നെ വന്നിട്ട് പരീക്ഷിത് മഹാരാജാവിന്റെയാണ് അടുത്ത പിക്ചർ കാണുന്നത്. ഈ നൈമിഷ്യാരണ്യത്തില് ഋഷിമാർക്ക് എന്താ പറയണത്, നമ്മള് ഭാഗവതം പറയുന്നതാണ് ഈ പിക്ചർ കാണുന്നത്. അതാണ് നമ്മൾ ഈ പറഞ്ഞ ജിജ്ഞാസുവിന്റെ. ഇനി അടുത്തത് വന്നിട്ട് ജ്ഞാനി. ജ്ഞാനി വന്നിട്ട് ജ്ഞാനിയാണ്, സോറി തെറ്റിപ്പോയില്ലേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് കഴിഞ്ഞിട്ട് പിന്നെ ധ്രുവ മഹാരാജാവിന്റെയാണ് പറയുന്നത് ഇവിടെ. ധ്രുവ മഹാരാജാവ് ഈ പറഞ്ഞ പോലെ തന്നെ ധനകാംക്ഷിയായിട്ട് വരുന്നത് ധ്രുവ മഹാരാജാവാണ് കേട്ടോ. സോറി വരുന്നത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതിൽ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ധ്രുവ മഹാരാജാവാണ് ധനകാംക്ഷി വരുന്നത്. കാരണം അച്ഛനേക്കാളും കൂടുതൽ എന്താ പറഞ്ഞ പേര് കിട്ടാനായിട്ട്, അച്ഛനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാനെ എന്ത് ചെയ്യണത്, ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഭഗവാൻ നാരദ മഹർഷിയാണ് പറഞ്ഞു കൊടുക്കുന്നത് നിനക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിയായിരിക്കുമ്പോ രണ്ടാനമ്മ പറയാണ് ചെയ്യുന്നത്, അമ്മ പറയാണ് ഭഗവാന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുക, അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണ. അച്ഛന്റെ മടിയിലിരിക്കുമ്പോ അമ്മ പറയാണ് നിനക്ക് ഇരിക്കാനുള്ള അവകാശം ഇല്ല എന്ന് പറയുമ്പോഴാണ് ഈ കുട്ടിക്ക് വിഷമം വന്നിട്ട് ഈ കുട്ടി ഭഗവാനെ അടുത്ത് പോണത്, ഭഗവാനെ കാണാനായിട്ട് പോകണം. അങ്ങനെ ചെന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നാരദ മഹർഷി പറയാണ് നിനക്ക് എന്താ പറയണത്, ഇത് ചെയ്യണ്ടെന്നുള്ള രീതിയിൽ പറയാണ്. പക്ഷെ ആ കുട്ടി വിടുന്നില്ല, ഭഗവാൻ എന്തായാലും കാണണം എന്ന് പറഞ്ഞിട്ട് ഭഗവാന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ് ഇരുന്നിട്ട്. അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷപ്പെടാണ് ചെയ്യുന്നത്. അപ്പോ എന്താ പറഞ്ഞ അച്ഛനേക്കാളും വലിയ ആളാവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ഈ പറഞ്ഞ എന്തില് പറയണത്, ധനകാംക്ഷയിൽ വരുന്നത് ഇരുന്നിട്ട് രാജ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഈ രാജ്യം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് ആരാണ്, നമ്മളെ സുഗ്രീവനും ശ്രീരാമചന്ദ്രനും കൂടിയിട്ടുള്ള, അതും പറയുന്നത് അങ്ങനെയാണ്. രാജ്യം നേടിക്കഴിഞ്ഞാൽ സീതാദേവിനെ രക്ഷിക്കാനായിട്ട് സഹായിക്കാന്ന് പറയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ഈ പറഞ്ഞ ഒരു എക്സാമ്പിളിലൂടെ പറഞ്ഞതാണ്. ഞാൻ ഈ പറഞ്ഞപ്പോ ചെറിയൊരു കൺഫ്യൂഷനിൽ അത് ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഹരേ കൃഷ്ണ. അടുത്തത് വന്നിട്ട് ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വസുദേവ സർവമിതി സ മഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കു കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. ഇനി എന്താ പറയണത്, ഈ 4 കൂട്ടരിലും ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് എന്താ ഭഗവാനെ പ്രാപിക്കുന്നത് ആരായിരിക്കും പറയണത്, ജ്ഞാനികളായിരിക്കും. ബഹൂനാം ജന്മനാമന്റെ ജ്ഞാനവാൻ മാം പ്രപദ്യത എന്ന് പറഞ്ഞ വാസുദേവ സർവമിതി സ മഹാത്മാസു ദുർലഭ. അപ്പൊ അങ്ങനെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ആരാ ശ്രമിക്കുന്നുണ്ടാവുക, ജ്ഞാനികളായിരിക്കും. പക്ഷെ നമ്മൾ എന്താ പറയണത്, ഇതിന് പക്ഷെ കുറെ സമയം എടുക്കേണ്ടി വരും അവർക്കും. എങ്ങനെയാണ്, അവര് ഈ പറഞ്ഞ പോലെ തന്നെ ഓരോരോ ഇതുകൾ ചെയ്തായിരിക്കും. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കള് വളരെ വിരളവുമായിരിക്കും എന്ന് പറയുന്നത്. അപ്പൊ കുറെ ജനന മരണങ്ങൾക്ക് ശേഷം അവർക്ക് എന്ത് മനസ്സിലാക്കുന്നു, ഈ ജ്ഞാനികൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുകയാണ്. അപ്പൊ എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി അവര് ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണെന്ന് കൂടിയാണ് ഭഗവാൻ പറയുന്നത്. ഇനി വേറെ ചിലരെ പറ്റി ഭഗവാൻ പറയാണ്, കാമഹൃതജ്ഞാനം പ്രപദ്യന്തേന്യ ദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാസ്വയഃ. ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ആ ദേവന്മാരെ ആരാധിക്കുന്നു. ഇനി ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര് ദേവന്മാരെ ശരണം പ്രാപിക്കാൻ ചെയ്യുന്നത്. അപ്പൊ ഇവരെന്താ പറയുന്നത്, ഇവര് ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, ദേവന്മാരെ ശരണം പ്രാപിക്കും. അതിന് അവരെന്ത് ചെയ്യും, അവര് തന്നെ പ്രത്യേകമായിട്ടുള്ള നിയമങ്ങളും നിബന്ധനകളും ഒക്കെ ഉണ്ടാക്കിയിട്ട്, ഇപ്പൊ നമ്മള് ബലി കൊടുക്കണ
ഉണ്ടാക്കണ കണ്ടിട്ടില്ലേ? ഇപ്പൊ എന്താ പറയണത്, കാളിക്ക് ബലി കൊടുക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യണത് നമ്മൾ ഉണ്ടാക്കുന്ന നിയമങ്ങളും നിബന്ധനകളാണ്. അതൊന്നും ശരിക്കും നമ്മൾ ഇതിലൊന്നും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. പക്ഷെ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ട് ഇവരെന്താ ചെയ്യണത്? ദേവന്മാരെ ആരാധിക്കാനായിട്ട് ശ്രമിക്കുക ചെയ്യണത്. എല്ലാവരും ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ള ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. അതിനവര് നമ്മളുടേതായിട്ടുള്ള നിയമങ്ങളും നിബന്ധനകളും ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ പറഞ്ഞ പോലെ ദേവന്മാരെ ആരാധിക്കുന്നത്. അവരെങ്ങനെയുള്ളവരാണെന്നാണ് ഭഗവാൻ പറയുന്നത്? അന്ധവത്തു ഫലം ദേശാം തത്വത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മത്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. എന്താ എടുത്തു പറയണത്? മൂഢന്മാരാണ്. ദേവന്മാരെ ആരാധിക്കുന്നത് ആരാണ്? മൂഢന്മാരാണ്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പോ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരട്ടതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരട്ടതത്രേ. അപ്പൊ എന്താ പറയണത്? ദേവന്മാരെ ആരാധിക്കുന്നവർ എവിടേക്കാ പോവാ? ദേവന്മാരുടെ ലോകത്തിലോട്ടാണ് പോവാ. ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാലാണ് എവിടേക്ക് എത്തുന്നത്? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുന്നത്. അപ്പൊ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ ദേവന്മാരുടെ ലോകത്തിലോട്ടേ പോകാൻ പറ്റുള്ളൂ. ഭഗവാനെ ആരാധിച്ചാൽ മാത്രമേ നമുക്ക് എങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ? ഭഗവാന്റെ ലോകത്തിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നുള്ളൂ. പക്ഷെ ഒരു കാര്യം കൂടി നമുക്കറിയാം, ഈ ദേവന്മാരുടെ, നമ്മൾ പറഞ്ഞു ദേവന്മാരുടെ ഒക്കെ അധിപൻ ആരാണ്? ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാലും നമുക്ക് നേരിട്ട് അനുഗ്രഹം തരാനുള്ള ഒരു ഉണ്ടാവില്ല, ദേവന്മാർക്ക് ഉണ്ടാവില്ല. അതിനും അവർക്ക് ആരുടെ പെർമിഷൻ ആവശ്യമാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ പെർമിഷൻ ആവശ്യമാണ്. പിന്നെ അവർക്ക് ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഈ ദേവന്മാർക്കെല്ലാം എന്താണ്, അവർക്ക് ഇവരെല്ലാം ഈ ഭൗതിക ലോകത്തിൽ വാഴുന്നവരാണ് അല്ലെ. അപ്പൊ ഇവരൊക്കെ ആശ്രയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ എന്താണ്? ശാശ്വതമായിട്ടുള്ളതല്ല ഇതൊന്നും. പക്ഷെ ഭഗവാനാണ് എന്തുള്ളത്? ശാശ്വതമായിട്ടുള്ളത് ആരാണ്? ഭഗവാൻ മാത്രമാണ്. അപ്പൊ അവരിൽ നിന്ന് കിട്ടുന്ന ഫലം എങ്ങനെയായിരിക്കും? അതേപോലെ തന്നെ തുച്ഛായിരിക്കും. അപ്പൊ അവർക്ക് ചെയ്തു തരുന്നതിനും ഒരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ അതിനപ്പുറത്ത് ആർക്ക് തരാൻ പറ്റുന്നുള്ളൂ? ഭഗവാന് മാത്രമേ ചെയ്തു തരാനായിട്ട് സാധിക്കുന്നുള്ളൂ. നാഹം പ്രകാശ സർവസ്യ യോഗമായാ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമാജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. എന്താ പറഞ്ഞെങ്കിൽ ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്നെല്ലാം എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അഭ്യനുമാണ് ഞാനെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഭഗവാൻ ആരാധിക്കാത്തവര്, പിന്നെ ഭഗവാനെ വിശ്വസിക്കാത്തവര്, പിന്നെ അവർക്കൊന്നും ആരെ കാണാൻ സാധിക്കുന്നില്ല? ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അവരിൽ നിന്നും ഭഗവാനെ മറച്ചു വെക്കുന്നത് ആരാണ്? അവരിൽ നിന്നും ഭഗവാൻ ആര് മറച്ചു വെക്കും? യോഗമായ എന്ന ഭഗവാന്റെ അന്തരംഗ ശക്തി. ഭഗവാന്റെ അന്തരംഗ ശക്തി യോഗമായ. യോഗമായ നമുക്കറിയാവുന്ന പേര് വേറെയാണ്. എന്താന്ന് അറിയാവോ? നമുക്ക് യോഗമായ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ അറിയാ പേര്? ദുർഗാദേവി. നമ്മള് പറയുന്ന ദുർഗാദേവി. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. അപ്പോ അതുമൂലം തന്മൂലം അജനും അഭീനുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തൂം വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ കഴിയുന്നില്ല. പിന്നെന്താ പറയണത്? ഭഗവാൻ പറയാണ്, അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാ കാര്യങ്ങളെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. പക്ഷെ എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതമാണ്. പക്ഷെ അവർക്ക് ഞാൻ സുപരിചിതനല്ല. കാരണം എന്താണ്? നമ്മളെല്ലാവരും ഭഗവാന്റെ അംശമാണ് അല്ലെ.
നമുക്കറിയാം നമ്മൾ ശരീരം മാത്രം നമ്മളെ വ്യത്യാസമുള്ളൂ. നമ്മളുള്ളിൽ ഇരിക്കുന്ന ജീവാത്മാവും പരമാത്മാവും എല്ലാവരുടെ ഉള്ളിലുണ്ട്. ഈ പരമാത്മാവ് ഈ ഭഗവാന്റെ അംശമാണ് നമ്മൾ ഈ ജീവാത്മാക്കളെല്ലാം തന്നെ. അപ്പൊ ഭഗവാന് നമ്മളെല്ലാവരെയും കുറിച്ചും ഭഗവാൻ അറിയാൻ സാധിക്കും. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ അല്ലാതെ അറിയാം, നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. യേശാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഇനി എന്താ പറയണേ, ഈ പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുക ചെയ്യുന്നത്. അങ്ങനെ അവര് ദൃഢനിശ്ചയത്തോടെ ആരുടെ സേവനത്തിൽ മുഴുകാണ്? ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാനെ മനസ്സിൽ എന്താ പറയണത്, ഓരോ ഈ ജന്മത്തിലും പൂർവ്വജന്മത്തിലും പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പാപഫലങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഈ ദ്വന്ദ്വമോഹങ്ങളിൽ ചെന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ സുഖോ ദുഃഖോ ലാഭോ നഷ്ടോ അതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇങ്ങനത്തെ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാനായിട്ട് നമുക്ക് സാധിക്കും. എങ്ങനെയാണ് നമുക്ക് ഇതൊക്കെ സാധിക്കുക? ഭഗവാൻ പറയുന്നത് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കണം. ഈ ജന്മങ്ങളുടെ പ്രഭാവം മൂലം നമുക്കത് സാധിക്കുക. അപ്പൊ നമ്മൾ ആ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചനം ലഭിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. അതായത് പാപകർമ്മത്തിന്റെ ഫലത്തില് അത് നമ്മൾ ദേഹബോധത്തിൽ നിന്ന് നമ്മൾ എന്തിലേക്ക് മാറാണ്? നമ്മൾ ദേഹബോധത്തിൽ നിന്നും നമ്മൾക്ക് മാറ്റം വരുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ട് നമുക്ക് ഇതിൽ നിന്നും മുക്തരാകാനായിട്ട് സാധിക്കുന്നതെന്ന് പറയുന്നു. സാധിഭൂതാദി ദൈവമാം. ഇനി ഭഗവാനെ പറ്റിയുള്ള തത്വരഹസ്യം പറഞ്ഞുതരാണ്. സാധി ഭൂതാദി ദൈവമാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പിച്ചമാം ദേവി ദുർയുക്ത ചേതസഹ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം നിലനിർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഇനി ഭഗവാൻ എന്താ പറയണത്? ഭഗവാനെ കുറിച്ച് തത്വത്തിൽ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്ന പറയണത്? നമ്മള് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കും. എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കണം? ഭഗവാനെ മനസ്സിലാക്കാൻ നമ്മള് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കറിയാൻ സാധിക്കണം. മരണവേളയിൽ ഭഗവാനെ സ്മരണ ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് പറയണം? ഭഗവാനെ നാം അറിയണം. എങ്ങനെ? ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും നിയന്താവാണെന്നും എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, പിന്നെ ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാല്, അത്രയും ഭഗവാനെ കുറിച്ച് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മരണസമയത്ത് പോലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ ഓർക്കാനായിട്ട്, മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. മരണസമയത്ത് നമുക്ക് ഓർത്താലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ മരണസമയത്ത് എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, നമ്മൾ അതായിട്ടാണ് അടുത്ത ജന്മത്തിൽ വരുന്നു എന്ന് പറയും. അപ്പൊ നമ്മൾ മരണസമയത്ത് നമുക്ക് ഭഗവാന്റെ ഓർമ്മയാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്തറിയണം? ഭഗവാനെ തത്വത്തിൽ നമുക്ക് അറിയാനായിട്ട് ശ്രമിക്കണം. അതായത് എന്താ പറയുക, ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും എല്ലാം നിയന്താവാണെന്ന് ഭഗവാനെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മരണസമയത്ത് പോലും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്ന പറയണത്. അപ്പോ ഈ അധ്യായത്തിൽ ഇപ്പൊ നമ്മൾ എങ്ങനെ പറഞ്ഞത്, ഒരാള് തികഞ്ഞ കൃഷ്ണാവബോധത്തിൽ എത്താനുള്ള ഉപദേശമാണ് ഭഗവാൻ നമുക്ക് തന്നത് അല്ലെ. അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യണം? നമ്മൾ സത്സംഗങ്ങൾ ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ഈ കൃഷ്ണാവബോധത്തിൽ ഉള്ള ഭക്തന്മാരുമായിട്ടുള്ള ഒരു സംഘം ഉണ്ടാക്കണം. നമ്മൾ അങ്ങനെയൊക്കെ അവരായിട്ടുള്ള ഒരു സമ്പർക്കമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനത്തെ അവസരങ്ങൾ നമ്മൾ മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കണം. അപ്പൊ അതിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞ് ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ അത് ചെയ്ത് നമുക്ക് എന്തിലേക്ക് എത്താനായിട്ട് സാധിക്കും? നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ് ഭഗവാൻ ഈ ഒരു അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇതില് ഞാനൊരു പറഞ്ഞതിൽ ഒരു ചെറിയൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ നോക്കട്ടെ.
16 ശ്ലോകം മനസ്സിലായോ? ഒന്ന് ഗജേന്ദ്രനെയും പറഞ്ഞു നമ്മള്. പിന്നെ ആരെയാ പറഞ്ഞത് ഇതില്? ദുഃഖിതനായിട്ട് നമ്മൾ പറഞ്ഞത് ഗജേന്ദ്ര മോക്ഷവും ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപമാണ് നമ്മൾ പറഞ്ഞത് 16-ാമത്തെ ശ്ലോകത്തില്. ഗജേന്ദ്രനും പിന്നെ അതാരാണ് ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം പറഞ്ഞു. പിന്നെ ധനകാംക്ഷിയായിട്ട് നമ്മൾ പറഞ്ഞത് ധ്രുവ മഹാരാജാവിനെ ധ്രുവ എന്ന് പറഞ്ഞ രാജകുമാരനെ പറഞ്ഞു. ധ്രുവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്ലാനറ്റ് പോലും ഉണ്ട്, അദ്ദേഹത്തിന് ഒരു ഗ്രഹം തന്നെ കൊടുത്തു എന്നാ പറയുന്നത് ഭഗവാൻ എന്നിട്ട്. പിന്നെ അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രനായിട്ട് സഖ്യം ചേർന്നിട്ടുള്ള ആരാണ് നമ്മൾ ഈ പറഞ്ഞ ശ്രീരാമചന്ദ്രനായിട്ട് സുഗ്രീവനും വന്നു. പറഞ്ഞു എന്തെങ്കിലും? പിന്നെ അതെ, സുഗ്രീവൻ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജ്ഞാനിയില് വന്നിട്ടുള്ളത് ആരാണ്? ശുകദേവ മഹർഷിയുടെ കാര്യമാണ് പറഞ്ഞത് നമ്മള്. ശുകദേവ മഹർഷിയുടെ പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ചിട്ട്. പരീക്ഷിത്ത് മഹാരാജാവ് ജിജ്ഞാസു ആണ് കേട്ടോ. ജിജ്ഞാസിലാണ് നമ്മൾ എന്ത് പറഞ്ഞത്? പരീക്ഷിത്ത് മഹാരാജാവിനെ. ജ്ഞാനിയില് വന്നത് ശുകദേവ മഹർഷിയുടെ കേട്ടോ. അതൊരു ഇവിടെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നതുകൊണ്ട് അത് ക്ലിയർ ആക്കി തന്നതാണ്. ഹരികൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സൗനകാദി മഹർഷിമാരില്ലേ, അവരല്ലേ പരീക്ഷിത്ത് മഹാരാജോ? അല്ല, ലാസ്റ്റ് പിക്ചറില്ലേ, ആ പിക്ചറിലുള്ളത് ശൗനകാദി മഹർഷിമാർ. അതായത് എവിടെയാണ് ലാസ്റ്റിത്തത് ശൗനകാദി മഹർഷിമാരുടെ നേതൃത്വത്തിലുള്ള ഋഷിമാര്. അവരാണ് ജിജ്ഞാസു കഴിഞ്ഞ് ജ്ഞാനി വരുന്നത്. ജ്ഞാനിയില് വന്നിട്ട് മറ്റേതും ഇല്ലേ, ശുകദേവ മഹർഷിയിലുണ്ടല്ലോ മാതാജി. ജിജ്ഞാസു അല്ലേ? പരീക്ഷിത്ത് മഹാരാജാവിന്റെ പിന്നെ മറ്റേ നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാരല്ലേ അത്? നൈമിഷാരണ്യത്തിൽ തന്നെ അത്